നടൻ മൻസൂർ അലിഖാൻ തൃശ്ശക്കെതിരെ നടത്തിയ സ്ത്രീ വിരുദ്ധ പരാമർശത്തിൽ പ്രതികരിച്ച് ദേശീയ വനിതാ കമ്മീഷൻ അംഗവും നടിയുമായ ഖുഷ്ബു എത്തിയിരുന്നു. മൻസൂർ അലിഖാനെതിരെ നടപടിയെടുക്കുമെന്ന് ദേശീയ വനിതാ കമ്മീഷൻ അംഗം ഖുഷ്ബു സുന്ദർ അറിയിക്കുകയും ചെയ്തു. പിന്നാലെ ദേശീയ വനിതാ കമ്മീഷൻ സ്വമേധയാ മൻസൂർ അലിഖാനെതിരെ കേസെടുക്കുകയും ചെയ്തു. മൻസൂർ അലിഖാന്റെ സ്ത്രീ വിരുദ്ധ പ്രസ്താവനകളിൽ നടപടിയെടുക്കുന്നതിൽ ദേശീയ വനിതാ കമ്മീഷൻ ഇരട്ടത്താപ്പ് കാണിക്കുന്നുവെന്ന് ആരോപിച്ചുകൊണ്ടുള്ള ഒരു ഡിഎംകെ പ്രവർത്തകന്റെ എക്സ് പോസ്റ്റ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. ഇപ്പോഴിതാ ഈ ഡിഎംകെ പ്രവർത്തകന്റെ എക്സ് പോസ്റ്റിന് മറുപടി നൽകിയിരിക്കുകയാണ് ഖുഷ്ബു സുന്ദർ. ഖുഷ്ബുവിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: ഇതാണ് ഡിഎംകെ ഗുണ്ടകൾ ചെയ്യുന്നത്, മോശം ഭാഷയാണ് അവർ ഉപയോഗിക്കുന്നത്, എന്നാൽ അവർ പഠിപ്പിക്കുന്നത് ഒരു സ്ത്രീയെ അപമാനിക്കാനാണ്. ക്ഷമിക്കണം, നിങ്ങളുടെ ചേരി ഭാഷ സംസാരിക്കാൻ എനിക്ക് കഴിയില്ല, എന്നാൽ ഞാൻ ഈ വിഷയത്തിൽ ഉണർന്ന് സംസാരിച്ചതും നടപടി സ്വീകരിച്ചതും ഒക്കെ നോക്കാൻ നിർദ്ദേശിക്കുന്നു. ഡിഎംകെ നിങ്ങളെ നിയമങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നില്ല എങ്കിൽ നിങ്ങളൊരു അഭിഭാഷകനായതിൽ ലജ്ജിക്കുന്നു. നിങ്ങളെപ്പോലെയുള്ള വിഡ്ഢികൾ അദ്ദേഹത്തിന് ചുറ്റുമുള്ളതിനാൽ ലജ്ജിക്കുന്നു. എം കെ സ്റ്റാലിൻ നിങ്ങളെ നശിപ്പിക്കാൻ വരുന്ന വിഡ്ഢികളുടെ കൂട്ടത്തെ നിങ്ങൾ സൂക്ഷിക്കുക എന്നാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ ടാഗ് ചെയ്തുകൊണ്ട് ഖുഷ്ബു എക്സിൽ കുറിച്ചത്. അതോടൊപ്പം ഖുഷ്ബുവിന്റെ പരാമർശത്തിനെതിരെ വന്ന നിരവധി പ്രതികരണങ്ങളിൽ ഏറെ ശ്രദ്ധേയമായ ഒന്ന് നീലം കൾച്ചറൽ സെന്ററിന്റേത് ആയിരുന്നു. തമിഴ് സംവിധായകൻ പാരഞ്ചിത്ത് സ്ഥാപിച്ച ദളിതുന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണ് നീലം കൾച്ചറൽ സെന്റർ. പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്: ശ്രീമതി ഖുഷ്ബുവിന്റെ ചേരി ഭാഷാ പ്രയോഗത്തെ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു. എക്സിലെ ഒരു പോസ്റ്റിന് ശ്രീമതി ഖുഷ്ബുവിന്റെ പ്രതികരണത്തിൽ സ്ത്രീകളെ അപമാനിക്കാൻ മോശമായ ഭാഷ ഉപയോഗിക്കുന്നതിനെ ചേരി ഭാഷ എന്ന് മുദ്ര കുത്തുന്നു. ജാതി, ലിംഗഭേദം, മറ്റ് അടിച്ചമർത്തലുകൾ എന്നിവയ്ക്കെതിരെ ദളിത് സ്ത്രീകളുടെ തലമുറകൾക്കിടയിലുള്ള ചെറുത്തുനിൽപ്പിന് സാക്ഷ്യം വഹിച്ച സ്ഥലമാണ് ദളിത് ഗെറ്റോകൾ എന്നതിന്റെ തമിഴ് പദമാണ് ചേരി. അശ്ലീലവും അനാദരവും സൂചിപ്പിക്കാൻ ഈ പദത്തിന്റെ വ്യവഹാര ഉപയോഗം സാധാരണമാക്കുന്നത് അശ്ലീലത്തിന്റെ അർത്ഥത്തിൽ സമൂഹത്തിന്റെ ചരിത്രത്തെയും സംസ്കാരത്തെയും ജീവിതത്തെയും അവഗണിക്കുന്നതാണ്. ഇത് അസ്വീകാര്യവും ശക്തമായി അപലപനീയവുമാണ്. ശ്രീമതി ഖുഷ്ബുവിൽ നിന്നും നിരുപാധികം മാപ്പ് പറയണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നു എന്നാണ് ഇവർ കുറിച്ചിരിക്കുന്നത്. അതേസമയം തൃശക്കെതിരായ സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ നടൻ മൻസൂർ അലിഖാൻ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ പിൻവലിച്ചിട്ടുണ്ട്. കേസെടുത്ത പോലീസ് സ്റ്റേഷനെ കുറിച്ചുള്ള വിവരങ്ങൾ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തെറ്റായാണ് നൽകിയിരുന്നത്. ഇതോടെ കോടതി തമാശക്കുള്ള ഇടമല്ല എന്നും വെറുതെ സമയം കളയരുതെന്നും ജഡ്ജി മൻസൂർ അലിഖാന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. സ്ത്രീത്വത്തെ അപമാനിക്കുക, ലൈംഗിക ചുവയോട് സംസാരിക്കുക എന്നീ വകുപ്പുകൾ ചുമത്തിയായിരുന്നു മൻസൂർ അലിഖാനെതിരെ കേസെടുത്തിരുന്നത്. നടനെതിരെ കേസെടുക്കാൻ ദേശീയ വനിതാ കമ്മീഷൻ തമിഴ്നാട് DGP നിർദ്ദേശം നൽകിയിരുന്നു. പിന്നാലെ ചെന്നൈയിൽ വാർത്താ സമ്മേളനം നടത്തിയ മൻസൂർ അലിഖാൻ പരാമർശത്തിൽ മാപ്പ് പറയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. സിനിമയിലെ ബലാത്സംഗരംഗങ്ങൾ യഥാർത്ഥമല്ല എന്നും തൃശക്കൊപ്പം ഇനിയും അഭിനയിക്കുമെന്നും ഈ വിവാദത്തിലൂടെ താൻ കൂടുതൽ പ്രശസ്തനായെന്നും മൻസൂർ അലിഖാൻ അവകാശപ്പെട്ടു. വിജയ് നായകനായ ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത ലിയോ എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശമായിരുന്നു വലിയ വിവാദമായി മാറിയത്. മൻസൂർ അലിഖാനും ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. നായിക തൃശ്ശൈമത്ത് അഭിനയിക്കാൻ പോകുകയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഒരു കിടപ്പറ രംഗം ഉണ്ടാകുമെന്ന് താൻ കരുതിയിരുന്നുവെന്നാണ് നടന്റെ വിവാദ പരാമർശം. രൂക്ഷ ഭാഷയിലാണ് തൃശ്ശയും ചിത്രത്തിന് സംവിധായകൻ ലോകേഷ് കനകരാജും ഈ പരാമർശത്തോട് പ്രതികരിച്ചത്. പിന്നാലെ ചലച്ചിത്ര മേഖല തന്നെ മൻസൂർ അലിഖാനെതിരെ രംഗത്തെത്തുകയും ചെയ്തു. കൂടുതൽ വാർത്തകൾക്കായി B4 Blaze ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.